എല്ലാവർക്കും നമസ്കാരം. യാത്രാനയനത്തിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നാട്ടിലാണുള്ളത്. നാട്ടിലെ ഒരു ചെറിയൊരു ഡാം ഇവിടെ പണിതിട്ടുണ്ട്. അതായത് നമ്മുടെ മലയോര ഹൈവേൻ്റെ സൈഡിലുള്ള ചമതച്ചാലും അതുപോലെ തിരൂരിനെയും ബന്ധിപ്പിക്കുന്ന ഒരു ചെറിയൊരു ഡാമാണ്, റിസർവയറും കൂടിയാണ്. അപ്പം അത് കൂടാതെ നമ്മളൊരു വെള്ളച്ചാട്ടത്തിലും കൂടെ പോകുന്നുണ്ട്. ആ കാഴ്ചകളൂടെ നിങ്ങൾ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് ചങ്ക് മച്ചാന്മാരുണ്ട്, സന്ദീപും അമൽ ബ്രോ. ഞങ്ങളിപ്പോൾ അങ്ങോട്ട് പോവുകയാണ്. ഡാമിൻ്റെ കാഴ്ചകൾ നിങ്ങളെ കാണിക്കും, പിന്നെ വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ചകളും കൂടെ നിങ്ങൾക്ക് പിന്നെ കാണിക്കും. അപ്പം നമ്മളിവിടെ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് എത്തി. അത്ര വലിയ വെള്ളച്ചാട്ടമൊന്നുമില്ല, എന്നാലും പോയിട്ട് അത്യാവശ്യം കുളിക്കാനും നമ്മളെ പോലത്തെ ചെറുപ്പക്കാർക്ക് വന്നവരെ കുളിക്കാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ്. വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാൻ കുറച്ച് ചെറിയ സ്ഥലമേ ഉള്ളൂ. ഇരിക്കൂർ ടൗണിനടുത്ത് നിന്ന് ഏകദേശം ഒരു 3 കിലോമീറ്റർ ഇങ്ങോട്ടുള്ളൂ. നിങ്ങൾ ഈ കാണുന്ന റോഡെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലാത്തൂർ ഇരിക്കൂർ പയസായ റോഡാണ്. അപ്പോൾ ഇതാണ് വെള്ളച്ചാട്ടത്തിലേക്കുള്ള വഴി. ഇവിടെ പ്രത്യേകിച്ച് ഫീയും സെക്യൂരിറ്റിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. കുറച്ചൊരു ഡേഞ്ചറാണ് വെള്ളച്ചാട്ടം. എന്നാലും വന്നിട്ട് അടിച്ചു പൊളിച്ച് പൊളിച്ചിട്ടൊക്കെ തിരിച്ചു പോകാൻ പറ്റുന്ന സ്ഥലമാണ്. അപ്പോൾ നമ്മൾ വെള്ളച്ചാട്ടത്തിന് അടുത്തെത്തി. ആ കാണുന്നതാണ് വെള്ളച്ചാട്ടം. ഇതിൻ്റെ പേരെന്ന് പറയുന്നത് ഉരുളിക്കുണ്ട് വെള്ളച്ചാട്ടം എന്നാണ് പറയുന്നത് ഇതിന്. അപ്പം അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റില്ല. നമുക്ക് അങ്ങോട്ട് പോകാം.
കണ്ടത് അതാണ് ഉരുളിക്കുണ്ട് വെള്ളച്ചാട്ടം. ഇപ്പം ഈ സമയത്ത് ഈ ആഴ്ചകളിലൊക്കെ നല്ല മഴയുള്ള സമയമാണ്, അതുകൊണ്ടാണ് വളരെ ഡേഞ്ചറാണ്. അവിടെ ഇറങ്ങി കുളിക്കാനൊന്നും പറ്റത്തില്ല. പിന്നെ വീഡിയോ കണ്ടിട്ടായാലും അല്ലെങ്കിലും ഇത് അറിഞ്ഞു വരുന്നവർ ഈ ഒരു സമയത്ത് നല്ല മഴയുള്ള സമയത്ത് അധികം ഇറങ്ങി കുളിക്കാൻ നിൽക്കരുത്. നീന്തൽ എത്ര അറിയുന്നവരാണെങ്കിൽ തന്നെ ഇതാണ് കുളിക്കാൻ പറ്റിയ സ്ഥലം. ഇത് തൊട്ട് താഴത്തിന് കുളിക്കാൻ പറ്റിയ കുറച്ച് സ്ഥലമുണ്ട്. ഒരുപാട് പേര് വരുന്നുണ്ട് ഇവിടെ, വൈകുന്നേരങ്ങളിൽ രാവിലെ കുളിക്കാൻ വരുന്നുണ്ട്.